ഇന്നത്തെ യാത്ര മനുഷ്യർക്ക് അജ്ഞാതമായ പല നിഗൂഢമായ രഹസ്യങ്ങളും കാഴ്ചകളും അറിവുകളുമൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാട്ടിലേക്കാണ്. വെറും കാടെന്ന് പറഞ്ഞാൽ പോരാ, ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ളതുമായ കാട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ കേട്ടോളൂ. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പും ചിലന്തിയും ഏറ്റവും അപകടകാരികളായ മത്സ്യവും 24 മണിക്കൂറോളം വെടിയുണ്ടയേറ്റ വേദന സമ്മാനിക്കുവാൻ ശേഷിയുള്ള ഉറുമ്പുകളും ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിൽ ഭയമുളവാക്കുന്ന ശരീരഘടനയുള്ള വിചിത്ര ജീവികളും തിളച്ചു മറിയുന്ന പുഴയും സൂര്യപ്രകാശം പോലും കഷ്ടിച്ച് മാത്രം കടന്നു കയറുന്ന വിധത്തിൽ കോടിക്കണക്കിന് വൻ വൃക്ഷങ്ങളും ചെറുമരങ്ങളും സസ്യങ്ങളും ഇടതൂർന്നു വളരുന്നതുമായ കാട്ടിലേക്കാണ് നിങ്ങൾ ഞങ്ങൾക്കൊപ്പം വരാൻ പോകുന്നത്. എന്താ മനസ്സിലല്പം ഭയം തോന്നുന്നുണ്ടോ? ഭയമുണ്ടാവണം. കാരണം നിങ്ങൾ ഞങ്ങൾക്കൊപ്പം വരുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഴക്കാടിനുള്ളിലെ അത്ഭുത ലോകത്തിലേക്കാണ്. അതെ, ആമസോൺ മഴക്കാടുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കാടിനുള്ളിലേക്ക് കടക്കും മുന്നേ മഴക്കാടുകൾ എന്തുകൊണ്ടാണ് മറ്റ് കാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയുന്നതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയാണ് മഴക്കാടുകൾ. ഭൗമോപരിതലത്തിൻ്റെ ആകെ വിസ്തീർണത്തിൻ്റെ 6% മാത്രമാണ് മഴക്കാടുകൾ കാണപ്പെടുന്നതെങ്കിലും ലോകത്തിലെ ആകെ സസ്യജന്തുജാലങ്ങളുടെ പകുതിയിലധികവും സ്പീഷീസുകളും മഴക്കാടുകളിലാണ് അധിവസിക്കുന്നത്. വർഷം മുഴുവൻ ഉയർന്ന തോതിൽ ലഭിക്കുന്ന മഴയുടെ അടിസ്ഥാനത്തിലാണ് ഈ കാടുകൾക്ക് മഴക്കാടുകൾ എന്ന പേര് ലഭിച്ചത്. 1800 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ എല്ലാ വർഷവും അവിടെ ലഭിക്കാറുണ്ട്. ഓരോ മാസവും കുറഞ്ഞത് 100 മില്ലിമീറ്റർ മഴയെങ്കിലും മഴക്കാടുകളിൽ പെയ്യാറുണ്ട്. ചൂടുകൂടിയ കാലാവസ്ഥയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവുമാണ് മഴക്കാടുകളുടെ പ്രത്യേകത. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്ത് ഓക്സിജൻ വൻതോതിൽ പുറത്തുവിടുന്ന മഴക്കാടുകളെ ഭൂമിയുടെ ശ്വാസകോശങ്ങളായിട്ടാണ് ശാസ്ത്രലോകം വിശേഷിപ്പിക്കുന്നത്. തെക്കേ അമേരിക്ക, മധ്യ അമേരിക്ക, ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലാണ് മഴക്കാടുകൾ കൂടുതലായി കാണപ്പെടുന്ന കേന്ദ്രങ്ങൾ. അവയിൽ തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ. ഇനി നമുക്ക് പതുക്കെ കാട് കയറാം. ഒരു പ്രദേശത്തെ വനമായി നിലനിർത്തുന്നത് അവിടെയുള്ള സസ്യജാലങ്ങളാണ്. ആമസോൺ മഴക്കാടുകളിലെ സസ്യജാലങ്ങളുടെ കണക്ക് കേട്ടാൽ നിങ്ങൾ ആശ്ചര്യപ്പെട്ട് നിന്നുപോകും. ഏകദേശം 80,000 സ്പീഷീസിലുള്ള സസ്യജാലങ്ങളാണ് ആമസോൺ മഴക്കാടുകളിലുള്ളത്. അവയിൽ തന്നെ 12,000-ഓളം സ്പീഷീസുകൾ മരങ്ങളാണ്. ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ, ആമസോൺ മഴക്കാടുകളിൽ ഏകദേശം എത്രത്തോളം മരങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിച്ച് പറയാമോ? ബുദ്ധിമുട്ടാണല്ലേ? എങ്കിൽ കേട്ടോളൂ, ഏകദേശം 39,000 കോടി മരങ്ങളാണ് ആമസോൺ മഴക്കാടുകളിലുള്ളത്. ആമസോൺ മഴക്കാടുകളിലെ ജീവികളെക്കുറിച്ചാവാം ഇനിയുള്ള യാത്രയിലെ സംസാരം. ഭൂമിയിൽ ഇതുവരെ തിരിച്ചറിയപ്പെട്ട ജീവജാലങ്ങളിൽ 25% അധിവസിക്കുന്നത് ആമസോൺ മഴക്കാടുകളിലാണ്. അതെ, ആമസോൺ മഴക്കാടുകൾ 25 ലക്ഷത്തിലധികം ഷഡ്പദ സ്പീഷീസുകളുടെയും 2000-ലധികം പക്ഷിമൃഗാദികളുടെയും ഗ്രഹമാണ്. നാളിന്ന് വരെ 2200 മത്സ്യങ്ങളെയും 1294 പക്ഷികളെയും 427 സസ്തനികളെയും 428 ഉഭയജീവികളെയും 378 ഉരകങ്ങളുടെയും സാന്നിധ്യം ഈ മഴക്കാട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അവയെല്ലാം കുറച്ച് സമയത്തിനുള്ളിൽ പരിചയപ്പെടുക എന്നത് അസാധ്യമായതുകൊണ്ട് തന്നെ ആ ബൃഹത് ജീവിവർഗങ്ങളുടെ കൂട്ടത്തിൽ നിന്നും വളരെ വിചിത്രവും അപകടകാരികളുമായ കുറച്ച് ജീവികളെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് യാത്ര തുടരാമിനി. ആമസോൺ വനത്തിലെ ഏറ്റവും മികച്ച വേട്ടക്കാരനായ ജാഗുവറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ആമസോൺ മഴക്കാടുകളിലും മധ്യ അമേരിക്കൻ കാടുകളിലും കാണപ്പെടുന്ന ഏറ്റവും വലിയ മാംസഭോജിയാണ് ജാഗുവർ. ഇവയ്ക്ക് 2 മീറ്ററോളം നീളവും 160 കിലോഗ്രാമോളം ഭാരവുമുണ്ട്. ആക്രമിച്ച് കീഴടക്കുന്ന ഇരയുടെ തലച്ചോർ കടിച്ചു പൊളിക്കുക എന്നൊരു വിചിത്രമായ പ്രവണത ജാഗുവറുകൾക്കുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള പാമ്പായ ഗ്രീൻ അനോക്കൊണ്ട ആമസോൺ മഴക്കാടുകളിലാണ് കാണപ്പെടുന്നത്. ആഴം തീരെയില്ലാത്ത പുഴയിലും ജലാശയങ്ങളിലും കാണപ്പെടുന്ന ഇവ സുക്കുറി, വാട്ടർ കമ്യൂഡി എന്ന പേരുകളിലും അറിയപ്പെടുന്നു. ഇരയെ പിടികൂടി ചുറ്റി വരിഞ്ഞ് കൊന്ന ശേഷം വിഴുങ്ങിയാണ് അനാക്കോണ്ടകൾ വിഷപ്പടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അക്രമകാരികളായ മത്സ്യങ്ങളായി അറിയപ്പെടുന്ന റെഡ് പിരാനകൾ ആമസോണിലാണ് കാണപ്പെടുന്നത്. ആമസോണിൽ കാണപ്പെടുന്ന 20ഓളം ഇനങ്ങളിൽപ്പെട്ട പിരാനകളിൽ ഏറ്റവും അപകടകാരികളായ പിരാനകളാണ് റെഡ് പിരാനകൾ. 60 സെന്റിമീറ്ററോളം നീളമുള്ള ഇവയ്ക്ക് ഉറച്ചതും ശക്തിയേറിയതുമായ താടിയില്ലുകളും അവയിൽ കൂർത്ത പല്ലുകളുമുണ്ട്. സംഘം ചേർന്ന് സഞ്ചരിക്കുന്ന ഈ ഭീകരർ തരം കിട്ടിയാൽ വലിയ മൃഗങ്ങളെ പോലും ആക്രമിക്കാറുണ്ട്. ആമസോണിൽ കാണപ്പെടുന്ന ഒരു സുന്ദരൻ പക്ഷിയാണ് ടൂക്കൺ.
ഭംഗിയേറിയതും വലിപ്പമുള്ളതുമായ കൊക്കുകളാണ് ടൂക്കൻ പക്ഷികളെ വ്യത്യസ്തരാക്കുന്നത്. റാംഫസ്റ്റോസ് ഇനത്തിൽപ്പെട്ട ടൂക്കനുകളാണ് ഏറ്റവും വലിപ്പമേറിയ ടൂക്കനുകൾ. ഏകദേശം 60 സെന്റിമീറ്ററോളം വലിപ്പമുണ്ടാകും റാംഫസ്റ്റോസ് ടൂക്കനുകൾക്ക്. ഇനി കെയ്മനെ പരിചയപ്പെടാം. ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഉരകജീവിയാണ് കെയ്മൻ. കാഴ്ചയിൽ മുതലയോ ചീങ്കണ്ണിയോ ആണെന്ന് തോന്നുമെങ്കിലും കെയ്മനുകൾ അവയിൽ നിന്നും തീർത്തും വ്യത്യസ്തനായ ഉരകജീവിയാണ്. 4.5 മീറ്ററോളം നീളമുള്ള ബ്ലാക്ക് കെയ്മനുകളാണ് ഏറ്റവും വലിപ്പമുള്ള കെയ്മനുകളായി കരുതപ്പെടുന്നത്. മാംസഭോജികളായ ഇവയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ അനോക്കോണ്ടയും ജാഗൂറുമാണ്. ഇനി ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന കുറച്ച് കുരങ്ങന്മാരെ കണ്ടാലോ. ആദ്യത്തെ കുരങ്ങന്റെ പേര് ഹൗളർ മങ്കി എന്നാണ്. ഇവയുടെ ഓരിടലുകൾ 1 മൈൽ അകൽ നിന്ന് വരെ കേൾക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ബോൾഡ് ഉക്കാരി എന്ന കുരങ്ങനാണ് അടുത്തത്. ചുവന്ന നിറത്തിലുള്ള വിചിത്രമായ മുഖവും കഷണ്ടി തലയുമാണ് ബോൾഡ് ഉക്കാരി എന്ന ഇനം കുരങ്ങുകളെ വ്യത്യസ്തരാക്കുന്നത്. അടുത്ത കൂട്ടരാണ് സ്പൈഡർ മങ്കികൾ. ചിലന്തികളെ പോലെ മരങ്ങളുടെ ശിഖരങ്ങളിലൂടെ അനായാസം ചാടി സഞ്ചരിക്കുന്നതിനാലാണ് ഇവയ്ക്ക് ഈ പേര് ലഭിച്ചത്. ബ്ലാക്ക് ക്യാപ്ഡ് സ്ക്വിറൽ മങ്കിയാണ് അടുത്തത്. കാഴ്ചയിൽ തന്നെ വ്യത്യസ്തരായ കുരങ്ങുകൾ സ്ത്രീകൾ നയിക്കുന്ന 40 മുതൽ 75 കുരങ്ങന്മാർ ഉൾപ്പെടുന്ന കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. മറ്റു കുരങ്ങുകൾ മരം കയറുന്നതിന് സ്വന്തം വാൽ ഉപയോഗിക്കുമ്പോൾ ബ്ലാക്ക് ക്യാപ്ഡ് സ്ക്വിറൽ മങ്കികൾ സ്വന്തം ബാലൻസ് നിലനിർത്താനാണ് വാൽ ഉപയോഗിക്കുന്നത്. ബേഡ് എംബർ ടാമർ ഇനത്തിൽപ്പെട്ട കുരങ്ങുകൾ വിചിത്രമായ രീതിയിലുള്ള താടിയും മീശയും ഉള്ളവയാണ്. അതുപോലെ ഈ വിഭാഗത്തിൽപ്പെട്ട ആൺകുരങ്ങുകൾക്ക് 2 നിറങ്ങളും പെൺകുരങ്ങുകൾക്ക് 3 നിറങ്ങളും മാത്രമേ തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. ഇനി കാപ്പിബാരയെ കണ്ടോളൂ. പ്രധാനമായും ആമസോൺ മഴക്കാടുകളിൽ കണ്ടുവരുന്ന കരണ്ടുതീനികളിൽ ഏറ്റവും വലിപ്പം കൂടിയതാണ് കാപ്പിബാര എന്ന ജീവി. കാർപ്പിഞ്ചോ എന്ന പേരിലും ഇവ അറിയപ്പെടുന്നു. 1.25 മീറ്ററോളം നീളവും 66 കിലോഗ്രാമിലധികം ഭാരവുമുള്ള ഇവയുടെ നിറം തവിട്ട് നിറമാണ്. അതുപോലെ തന്നെ വാലില്ലാത്ത ജീവികളാണ് കാപ്പിബാരകൾ. ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന വിചിത്രമായ ഒരു പക്ഷിയാണ് ഹോവാർഡ്സിൻ. ചിറകുകളിൽ വലിയ കൊളുത്തുകളുള്ള ഒരു ഇനം പക്ഷിയാണ് ഹോവാർഡ്സിൻ. ഇലകളാണ് ഈ പക്ഷിയുടെ പ്രധാന ഭക്ഷണം. പ്രാചീനകാല പക്ഷിയായ ആർക്കിയോപ്റ്റെറിക്സിയുടെ ഇനത്തിലാണ് ഈ ആമസോണിയൻ പക്ഷിയെ ശാസ്ത്രജ്ഞർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 20 ദശലക്ഷം വർഷം മുൻപുള്ള മിയോസീൻ കാലഘട്ടം മുതൽ അവ ആമസോണിൽ കാണപ്പെടുന്നവയാണെന്നാണ് പറയപ്പെടുന്നത്. ഇവയെ കൂടാതെ സുന്ദരന്മാരായ മക്കാവു തത്തകളെയും അപാര കാഴ്ചശക്തിയുള്ള ഹാർപ്പി ഈഗിളിനെയും വർണ്ണശബളമായ തൂവലുകളുള്ളതും എന്നാൽ ശബ്ദമുണ്ടാക്കാൻ കഴിയാത്തതുമായ സ്പാൻഗിൾഡ് കോറ്റിക പക്ഷിയും തലയിൽ മനോഹരമായ കിരീടം പോലെയുള്ള തൂവലുകളുള്ള റോയൽ ഫ്ലൈ ക്യാച്ചർ പക്ഷിയും ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞിരിക്കാൻ കഴിവുള്ള പോട്ടു പക്ഷിയെയും മധുരമായി പാടുന്ന പാരഡൈസ് ഡനഗർ പക്ഷിയെയും നിങ്ങൾക്ക് ഈ മഴക്കാടുകളിൽ കാണുവാൻ സാധിക്കും. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ നീർനായയെ പരിചയപ്പെടാം. ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ദി ജൈന്റ് റിവർ ഒട്ടർ എന്ന നീർനായയ്ക്ക് ഏകദേശം 1.7 മീറ്ററോളം നീളമുണ്ട്. സ്വന്തം വാലും കാലുകളും ഉപയോഗിച്ച് ആമസോൺ നദിയിൽ നീന്തി തുടിക്കുന്ന ഇവയ്ക്ക് 22ഓളം വ്യത്യസ്തമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനുള്ള കഴിവുമുണ്ട്. ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന 40 സെന്റിമീറ്ററോളം നീളമുള്ള നാവുള്ള ഉറുമ്പ് തിന്നിയാണ് കോളേഡ് ആൻഡ് ഈറ്റർ. ഇവയ്ക്ക് മരത്തിൽ കയറി ഉറുമ്പുകളെയും ചിതലുകളെയും ഒക്കെ പിടിച്ച് ഭക്ഷിക്കാനുള്ള പ്രത്യേകമായ കഴിവുണ്ട്. ആമസോണിൽ ഉറുമ്പ് തിന്നിയെക്കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഉറുമ്പുകളെക്കുറിച്ച് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ആമസോണിൽ കാണപ്പെടുന്ന 2 വലിയ വിചിത്രമായ ഉറുമ്പുകളെ പരിചയപ്പെടാം. ബുള്ളറ്റ് ഉറുമ്പുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉറുമ്പിനങ്ങളിൽ ഒന്നാണ്. ഇവയുടെ കടിയേറ്റാൽ വെടിയുണ്ട ശരീരത്തിലൂടെ കടന്നുപോയതിന് സമാനമായ വേദന 24 മണിക്കൂറിലധികം സഹിക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവയ്ക്ക് ബുള്ളറ്റ് ഉറുമ്പുകൾ എന്ന പേര് ലഭിച്ചത്. ബുള്ളറ്റ് പോലെയുള്ള ശരീരാകൃതി മൂലമാണ് ആ പേര് ലഭിച്ചതെന്ന് മറ്റൊരു വാദവുമുണ്ട് കേട്ടോ. ആമസോൺ വനങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന ഒരിനം ഉറുമ്പുകളാണ് ലീഫ് കട്ടർ ഉറുമ്പുകൾ. വൻ കോളനികളായി ജീവിക്കുന്ന ഇവയുടെ ഒരു സംഘത്തിൽ 3 ദശലക്ഷത്തോളം ഉറുമ്പുകൾ ഉണ്ടാകുമത്രേ. അതുപോലെ ഇവ നിർമ്മിക്കുന്ന മൺപുറ്റുകൾക്ക് 30 അടിയോളം വീതിയുമുണ്ടാകും. ആമസോൺ മഴക്കാടുകളിലെ സസ്യങ്ങളുടെ ഇലകൾ മുറിച്ചെടുത്ത് അതിൽ സ്വന്തം ഉമിനീർ പുരട്ടി അവയിലൊരു പ്രത്യേകതരം ഫംഗസുകളെ വളർത്തി അവയെ ആഹാരമാക്കുന്ന വളരെ കൗതുകകരമായ ആഹാര നിർമ്മാണ രീതിയാണ് ലീഫ് കട്ടർ ഉറുമ്പുകളുടേത്. ഇനി കുറച്ച് വിചിത്ര ആമസോണിയൻ തവളകളെ പരിചയപ്പെടാം. കൂടുതൽ സമയവും മരത്തിന് മുകളിൽ ചിലവഴിക്കുന്നതും കുരങ്ങന്മാരെ പോലെ മരം ചാടാൻ കഴിവുള്ളതുമായ തവളകളാണ് ജൈന്റ് മങ്കി ഫ്രോഗ് എന്നറിയപ്പെടുന്ന ബൈ കളർ ട്രീ ഫ്രോഗുകൾ. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവികളിൽ ഒന്നായി കരുതപ്പെടുന്ന തവളയായ പോയ്സൺ ഡാർട്ട് തവളകളെയും ബ്ലൂ പോയിന്റഡ് ഡാർട്ട് തവളകളെയും ഗോൾഡൻ പോയ്സൺ തവളകളെയും
നിങ്ങൾക്ക് ആമസോൺ വനങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇവയുടെയൊക്കെ ശരീരത്തിലെ വിഷത്തിന് മനുഷ്യരുടെ ജീവൻ എടുക്കാനുള്ള ശേഷിയുള്ളതാണ്. ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന വളരെ വിചിത്രമായ ഒരിനം തവളകളാണ് ഗ്ലാസ് ഫ്രോഗുകൾ. സുതാര്യമായ ഇവരുടെ ശരീര ആവരണത്തിന് മുകളിലൂടെ അവയുടെ ആന്തരിക അവയവങ്ങൾ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നത് കൊണ്ടാണ് അവയെ ഗ്ലാസ് ഫ്രോഗുകൾ എന്ന് വിളിക്കുന്നത്. ഇനി വിചിത്രമായ ചില കുഞ്ഞൻ ജീവികളെക്കുറിച്ചാവാം ഈ യാത്രക്കിടയിലെ സംസാരം. സ്വന്തം ശരീരഭാരത്തിന്റെ 850 മടങ്ങ് ഭാരം ഉയർത്തുവാൻ ശേഷിയുള്ള റൈനോ വണ്ടുകൾ അവയുടെ കാണ്ടാമൃഗത്തിൻ്റേതുപോലെയുള്ള കൊമ്പുകൾ മൂലമാണ് ആ പേര് ലഭിച്ചത്. അർദ്ധ സുതാര്യമായ ചിറകുകളുള്ള ആംബർ ഫാൻഡം ചിത്രശലഭങ്ങൾ, വിചിത്രമായ കൊമ്പുകളുള്ള ഹെർക്കുലിസ് വണ്ടുകൾ, വെള്ളത്തിന് മുകളിലൂടെ 20 മീറ്ററോളം ദൂരം ഓടാൻ കഴിയുന്ന ജീസസ് ലിസാർഡ്, കാഴ്ചയിൽ ഉണക്കക്കമ്പ് പോലെ ഇരിക്കുന്ന വാക്കിംഗ് സ്റ്റിക്ക് എന്നറിയപ്പെടുന്ന സ്റ്റിക്ക് ഇൻസെക്റ്റുകൾ എന്നീ വിചിത്രമായ ചെറുജീവികളെയും ആമസോൺ വനത്തിനുള്ളിൽ കാണുവാൻ സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള ചിലന്തിയായ ഗോലിയാത്ത് ബേർഡ് ഈറ്റർ, വെള്ളത്തിന് മുകളിലൂടെ നടക്കാനും വല നെയ്യാനും മീൻ പിടിക്കാനും കഴിയുന്ന ജയന്റ് ഫിഷിംഗ് സ്പൈഡർ, ശരീര വലിപ്പത്തിന്റെ 50 ഇരട്ടി ദൂരത്തേക്ക് ചാടുവാൻ സാധിക്കുന്ന ജമ്പിംഗ് സ്പൈഡർ, വിചിത്ര രൂപമുള്ള പിങ്ക് ടോഡ് ട്രാൻജുലകൾ, ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ചിലന്തികളിൽ ഒന്നായ ബ്രസീലിയൻ വാൻഡറിംഗ് സ്പൈഡർ എന്നിവയാണ് ആമസോൺ വനങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന ചിലന്തികൾ. പിങ്ക് നിറമുള്ള ഡോൾഫിനുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആമസോൺ നദിയിലും അതിന്റെ പോഷക നദിയിലും ധാരാളം പിങ്ക് ഡോൾഫിനുകൾ ഉണ്ട് കേട്ടോ. ചെറുപ്പകാലത്ത് ഗ്രേ നിറത്തിൽ കാണപ്പെടുന്ന ഇവ പ്രായമേറുന്നതിനനുസരിച്ച് പിങ്ക് നിറമുള്ളതായി മാറും. ഇവയുടെ ഈ പിങ്ക് നിറത്തിന് പിന്നിലുള്ള രഹസ്യം ഇന്നും അജ്ഞാതമാണ്. ഈ ഡോൾഫിനുകളെ കുറിച്ച് ആമസോൺ നിവാസികൾക്കിടയിൽ പല ഐതിഹ്യങ്ങളും കെട്ടുകഥകളുമുണ്ട്. അവയിൽ ഒന്ന്, രാത്രികാലങ്ങളിൽ പിങ്ക് ഡോൾഫിനുകൾ മനുഷ്യ സ്ത്രീകളെ അവരിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി സുന്ദരന്മാരായ പുരുഷന്മാരായി മാറുമെന്നതാണ്. എങ്ങനെയുണ്ട് ഈ കഥ? ആമസോൺ നിവാസികൾ എന്ന് കേട്ടപ്പോൾ ആമസോണിൽ മനുഷ്യവാസം ഉണ്ടോ എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉയർന്നിട്ടുണ്ടാവും. 350 വ്യത്യസ്ത വംശീയ വിഭാഗങ്ങളിൽപ്പെട്ട 30 ദശലക്ഷത്തിലധികം ആളുകൾ ആമസോൺ നദീതടത്തിലും മഴക്കാടുകളിലുമായി താമസിക്കുന്നുണ്ട്. 9 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ആമസോൺ മേഖലയിൽ ഔപചാരികമായി അംഗീകരിച്ച 3344 തദ്ദേശീയ പ്രദേശങ്ങളിലാണ് അവർ ജീവിക്കുന്നത്. ആമസോൺ മഴക്കാടുകൾക്കുള്ളിൽ ജീവിക്കുന്ന 60ഓളം ജനവിഭാഗങ്ങൾ പുറം ലോകവുമായി യാതൊരു ബന്ധവും കാത്തു സൂക്ഷിക്കാതെ ഒറ്റപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത്. അവയിൽ മിക്കവർക്കും സ്വന്തം ഭാഷയും സംസ്കാരവും ഒക്കെ ഉണ്ട്. ആമസോൺ വനത്തിനുള്ളിലൂടെ ഒഴുകുന്ന ഒരു നദി അറിയപ്പെടുന്നത് തിളയ്ക്കുന്ന നദി എന്നാണ്. ആമസോൺ നദിയുടെ പോഷക നദിയായ ലംബോബയാണ് ലോകത്തിലെ ഏക തിളയ്ക്കുന്ന നദി. ഈ നദിയിലെ ജലത്തിന്റെ താപനില 45 ഡിഗ്രി സെൽഷ്യസ് മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. ഇപ്പോഴും നദിയുടെ ഉപരിതലത്തിലൂടെ നീരാവി ഉയർന്നു പോകുന്നത് കാണുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ നദിയിൽ കുളിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും സുഖമുള്ള അനുഭവമായിരിക്കില്ല എന്നുറപ്പാണ്. നദിയിലെ തിളച്ചു മറിയുന്ന ജലത്തിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം ഇന്നും മനുഷ്യർക്ക് അജ്ഞാതമാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നടന്നു നീങ്ങാൻ കഴിയുന്ന കാഷ്പോണോ അഥവാ വാക്കിംഗ് പാം എന്ന വിചിത്രമായ മരത്തെ പരിചയപ്പെടാം. അതെ, കേട്ടത് ശരി തന്നെയാണ്. 2 വർഷം കൊണ്ട് ഏകദേശം 20 മീറ്ററോളം ദൂരം സഞ്ചരിച്ച കാഷ്പോണ മരങ്ങളുണ്ട് ഈ മഴക്കാട്ടിൽ. ഇനി കാപ്പോക്ക് മരത്തെ കണ്ടോളൂ. ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്ന കാപ്പോക്ക് വൃക്ഷത്തിന് 150 അടി വരെ ഉയരം വയ്ക്കുന്നവയാണ്. കുടയുടെ ആകൃതിയിലുള്ള വൃക്ഷതലപ്പാണ് ഇവയ്ക്കുള്ളത്. ഇല പൊഴിക്കുന്ന മരമായ കാപ്പോക്ക് മരത്തിൽ വെള്ള കലർന്ന പിങ്ക് നിറമുള്ള പൂക്കൾ കാണപ്പെടുന്നു. ബോട്ട് നിർമ്മിക്കുവാൻ ഈ വൃക്ഷത്തിന്റെ തടി വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ആമസോൺ മഴക്കാടുകളിൽ ഉടനീളം കാണപ്പെടുന്ന ബ്രസീൽ നട്ട് എന്ന വൃക്ഷമാണിത്. 50 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ വൃക്ഷങ്ങൾക്ക് 800 വർഷം വരെ ആയുസ്സുമുണ്ടത്രേ. ഈ വൃക്ഷത്തിന്റെ 2.5 കിലോഗ്രാം ഭാരമുള്ള പഴത്തിനുള്ളിൽ നിന്നും ലഭിക്കുന്ന പരിപ്പാണ് ബ്രസീൽ നട്ട്. വളരെ പ്രോട്ടീൻ സമ്പന്നമായ ഈ പരിപ്പ് ബ്രസീൽ എന്ന രാജ്യത്തിന് കയറ്റുമതിയുടെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന ഒന്നാണ്. ഇനി നമ്മുടെ നാട്ടിലൊക്കെ വിലസി നടക്കുന്ന 2 ആമസോൺ സ്വദേശികളെ കണ്ടോളൂ. ഒന്നാമത്തേത് ബോഗൻവില്ല എന്ന പുഷ്പസസ്യമാണ്. അടുത്തയാളാണ് നമ്മുടെ സ്വന്തം റബ്ബർ മരം. ആമസോൺ മഴക്കാടുകളാണ് റബ്ബറിൻ്റെയും ജന്മസ്ഥലം. അവ കേരളത്തിലെത്തിയത് 20-ാം നൂറ്റാണ്ടിലെ തുടക്കത്തിൽ യൂറോപ്യന്മാർ വഴിയാണ് കേട്ടോ. 10.5 അടിയോളം വലിപ്പമുള്ള ഇലകളുള്ള വാട്ടർ ലില്ലിയും ആമസോണിലുണ്ട്. ഈ ജലസസ്യത്തിൻ്റെ ഇലയിൽ ഏകദേശം 140 പൗണ്ട്, അതായത് 63 കിലോഗ്രാമോളം ഭാരമുള്ള ഒരു മനുഷ്യന് സുഖമായി ഇരിക്കുവാൻ കഴിയുമത്രേ. ഇവയിൽ പിടിക്കുന്ന പൂവുകൾക്ക് ഏകദേശം 40 സെൻറ്റിമീറ്ററോളം വ്യാസവും ഉണ്ടാവും. ചോക്ലേറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കായ്കൾ പിടിക്കുന്ന കൊക്കോ മരങ്ങളും, വിചിത്രമായ ബ്രഷ് ആകൃതിയിലുള്ള ചുവപ്പും മഞ്ഞയും നിറങ്ങൾ കലർന്ന പൂക്കൾ പിടിക്കുന്ന മങ്കി ബ്രഷ് ചെടിയും, മനോഹരമായ പൂക്കൾ പിടിക്കുന്ന ഹെലിക്കോണ സസ്യവും, കാപ്പിച്ചെടിയും,
കൊടും വിഷമുള്ള പൂക്കൾ പിടിക്കുന്ന ഏഞ്ചൽസ് ട്രംപറ്റ് ചെടിയും രക്തത്തിൽ കലർന്നാൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ കഴിവുള്ള കൊടും വിഷമുള്ള സ്ട്രൈക്നോസ് സസ്യവുമൊക്കെ ആമസോൺ മഴക്കാടുകളിൽ ജന്മം കൊണ്ടവയാണ്. അതെ, നിരവധി ഉത്തരമില്ലാത്ത കടങ്കഥകളുടെ ലോകമാണ് ആമസോൺ മഴക്കാടുകൾ. ലോകത്തിൻ്റെ ഏത് ദിക്കിലും ചെന്നെത്തുവാൻ കഴിയുന്ന മനുഷ്യന് ഇന്നും ആമസോൺ മഴക്കാടുകളുടെ ഉള്ളറകളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളുടെ കെട്ടുകൾ വളരെ കുറച്ച് മാത്രമേ അഴിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. അതിനുള്ള നിതാന്തമായ പരിശ്രമം മനുഷ്യർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആമസോൺ മഴക്കാടുകളിൽ നിന്നും മടങ്ങാം നമുക്കിനി. പക്ഷെ ഓർക്കുക, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടുതീ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ കത്തിയിരിയുന്നതിനേക്കാൾ അവയ്ക്ക് നാശമുണ്ടാക്കുന്നത് മനുഷ്യരുടെ കടന്നുകയറ്റമാണ്. ആ കടന്നുകയറ്റം നിയന്ത്രിച്ചില്ല എങ്കിൽ ഭൂമിയുടെ സന്തുലനാവസ്ഥ തന്നെ അപകടത്തിലായേക്കാം എന്ന സത്യം ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ട് ആമസോൺ മഴക്കാടുകളോട് നമുക്ക് വിട പറയാം.